മക്കളെ നമ്മുടെ സച്ചിന്ദാസ് മാക് ട്യൂഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. മക്കൾ അറിഞ്ഞു കാണാം, അറിയാത്ത വിദ്യാർത്ഥികൾക്ക്, അറിയാത്ത മക്കൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, കുറച്ച് ലേറ്റായി. ഓക്കെ, അതൊന്നും നിങ്ങൾ കാര്യമാക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇനി മൂന്ന് ദിവസം കൂടി നമുക്ക് ഉണ്ട്, 16-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനുള്ള ഇതുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുവാണ്, COVID-19 പ്രത്യേക പരീക്ഷ അല്ലെങ്കിൽ സ്പെഷ്യൽ പരീക്ഷ, COVID-19 സ്പെഷ്യൽ എക്സാമിനേഷൻ നടത്തിപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ സംബന്ധിച്ച പുതിയ വിജ്ഞാപനം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല, കുറച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ, എന്തൊക്കെ സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ, ഞാൻ വായിക്കണോ? വായിക്കാം. കോവിഡ് പോസിറ്റീവ് ആയിട്ട് വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ പറ്റാത്തവർക്ക്, അല്ലെങ്കിൽ ക്വാറന്റൈനിൽ പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾ, ഗർഭിണിയായ വിദ്യാർത്ഥികൾ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ, ഗുരുതര ആരോഗ്യ പ്രശ്നമുള്ള വിദ്യാർത്ഥികൾ, വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ അകപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്ക് എന്നിവർക്കാണ് ഈ സ്പെഷ്യൽ എക്സാമിനേഷൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ എക്സാമിനേഷൻ നടത്തുന്നത്. ഓക്കെ, അപ്പോൾ അതിനെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് എന്ന് പറയുന്നത് www.uoc.ac.in ആണ്. അത് വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് ആ വെബ്സൈറ്റിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഇതാണ് വെബ്സൈറ്റ് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക, അക്ഷയയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഡേറ്റിനുള്ളിൽ ലഭിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ആ ഡേറ്റിനുള്ളിൽ എന്ത് ചെയ്യും, രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള, പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ലിങ്ക് ലഭിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ആ അപ്പോൾ ഇന്ന് എത്രാം തീയതി, 14-ല്ലേ, 14-ാം തീയതി. ഓക്കെ, ശരിയാണ്. അപ്പോൾ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർ എന്ത് ചെയ്യുക, പോയി രജിസ്റ്റർ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയ അവസരമാണ്. ആർക്ക്, കുറേ വിദ്യാർത്ഥികൾ, പാവം വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അല്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ ഒന്ന് പോയിട്ട് ഈ ലിങ്കിൽ പോവുക, നിങ്ങൾക്ക് കിട്ടും, അവൈലബിൾ ആണ് എന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക, അല്ലെങ്കിൽ എവിടെയും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ വിളിച്ച് പറയാം. ഹെൽപ്പ് ലൈനിന് കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഈ കാര്യം തീരുമാനമാക്കുക. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. ഇനി നെയിം ഓഫ് എക്സാമിനേഷൻ, കണ്ടക്റ്റഡ് ഫ്രം June 2020 ഓൺവേർഡ്, അതിൻ്റെ നെയിംസ് ആണ് കാണിക്കുന്നത്. കുറേ അധികം ഉണ്ട്, അപ്പോൾ നമുക്ക് എത്രണം ഉണ്ട് അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് സ്ക്രോൾ ചെയ്യേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, ഓടിച്ചിട്ടോളൂ. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ പരീക്ഷാ ഭവൻ നോട്ടിഫിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പോയിട്ട് നോക്കാം. അല്ലെങ്കിൽ ഞാൻ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ രീതിയിലും നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഈ എക്സാം, ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കൂ കേട്ടോ. എക്സാമിനാണ് എന്ത് ചെയ്യുന്നുണ്ട്, സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, നമുക്ക് ലാസ്റ്റ് എത്തിയേ. ഇനി വിദ്യാർത്ഥികൾ പാലിക്കേണ്ട ഒന്നാമത്തെ കാര്യം, കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്. ഓക്കെ, അതെന്താ, ഒന്നാമത്തെ നോക്കാം. കോവിഡ് അല്ലെങ്കിൽ കോവിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം പരീക്ഷ എഴുതുവാൻ സാധിക്കാതിരുന്നവർക്കും പരീക്ഷയ്ക്ക് നേരത്തെ രജിസ്റ്റർ ചെയ്തവരുമായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ടായിരിക്കും എന്നാണ് ഒന്നാമത്തെ. ഇനി നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് രേഖകളൊക്കെ ആവശ്യം വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ആവശ്യമുള്ള രേഖകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ആ രേഖകളൊക്കെ വെച്ചിട്ട് തങ്ങളുടെ അപേക്ഷ അർഹത തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധുമായിട്ടുള്ള രേഖകളില്ലേ, സാധുവായിട്ടുള്ള രേഖകൾ എന്ത് ചെയ്യുക, ഈ അഡ്രസ്സ് JCE 9 ബ്രാഞ്ച് ഹെഡ് തപാൽ സെക്ഷൻ പരീക്ഷാ ഭവൻ യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി PO മലപ്പുറം 673635. ആ വിലാസം നമുക്കറിയാമല്ലോ, ആ വിലാസം ജസ്റ്റ് ഒന്ന് നോക്കൂ. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ വിലാസത്തിലേക്ക് എന്ത് ചെയ്യുക, 2021 July 22 ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഹായിക്കണം. എന്നാൽ മാത്രം നമുക്ക് ആ 22 ലഭിക്കാവുന്ന രീതിയിൽ എത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ കണ്ട ഉടനെ പോവുക. എന്താ, എഴുതേണ്ടവർ മാത്രം കേട്ടോ, എഴുതി കഴിഞ്ഞവർ പിന്നെ പറയണ്ടേ. ഇനി അതെങ്ങനെ അയക്കേണ്ടത്, ആ മെയിൽ വിജ്ഞാപന പ്രകാരം അർഹരായ റെഗുലർ വിദ്യാർത്ഥികൾ, ഇപ്പോൾ ഇങ്ങനെ അർഹരായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അത് തങ്ങളുടെ അപേക്ഷകൾ സാധുവായിട്ടുള്ള രേഖകൾക്ക് കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ സഹിതം അതാത് കോളേജ് പ്രിൻസിപ്പൽ മുഖാന്തരം അയക്കേണ്ടതാണ്. അപ്പോൾ അവരുടെ മുഖാന്തരമാണ് എന്ത് ചെയ്യേണ്ടത്, അയക്കേണ്ടത് കേട്ടോ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ. മേൽ വിജ്ഞാപന പ്രകാരം അർഹരായ റെഗുലർ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, പ്രിൻസിപ്പൽ മുഖാന്തരമാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, അപേക്ഷ അടക്കം ചെയ്യുന്ന കവർ എന്ന് വെച്ചാൽ അപേക്ഷ കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് പുറംഭാഗമല്ലേ, അതിന് പുറംഭാഗം മുകളിൽ ലെഫ്റ്റ് സൈഡിൽ എന്ത് ചെയ്യണം, അപ്ലിക്കേഷൻ ഫോർ COVID-19 സ്പെഷ്യൽ എക്സാമിനേഷൻ എന്ന് എന്ത് ചെയ്യണം, ഒന്ന് ജസ്റ്റ് എഴുതി വയ്ക്കണം, രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങൾക്ക് അറിയുന്നതല്ലേ മലയാളം. ഇനി രജിസ്ട്രേഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ട, ഫീസൊന്നും അടയ്ക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ. പിന്നീട് നമുക്ക് ടൈം ടേബിൾ പ്രസിദ്ധീകരിക്കും എന്നും പറയുന്നുണ്ട്. വിജ്ഞാപന പ്രകാരമുള്ള പ്രത്യേക പരീക്ഷ എഴുതാൻ ഒരു അവസരം മാത്രമേ അനുവദിക്കുള്ളൂ എന്നും കൂടി പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, പിന്നെ തെറ്റുകളൊന്നും വരുത്താതിരിക്കുക, പിന്നെ വൈകി അയക്കാതിരിക്കുക. അതിൽ പിന്നെ തെറ്റുകുറ്റങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ പൂർണ്ണ എന്ന് വെച്ചാൽ പൂർണ്ണ അല്ലാത്തത് അപൂർണ്ണമായിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നല്ല നീറ്റായിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, വൈകാതെ തന്നെ നിങ്ങളിത് അയക്കാൻ നോക്കൂ. ഇനി അപേക്ഷയോടൊപ്പം എന്തൊക്കെ നിങ്ങൾക്ക് വേണം, ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. പരീക്ഷാ സമയത്ത് കോവിഡ് പോസിറ്റീവ് ആയിരുന്ന വിദ്യാർത്ഥികൾ, കോവിഡ് പോസിറ്റീവ് ആണെന്ന് ആരോഗ്യ വകുപ്പ് നൽകുന്ന സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പകർപ്പ് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ക്വാറന്റൈനിൽ പ്രവേശിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആരോഗ്യ വകുപ്പ് നൽകിയിട്ടുണ്ടാകുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അതും സ്വയം സാക്ഷ്യപ്പെടുത്തി ഹാജരാക്കേണ്ടതാണെന്നും പറയുന്നുണ്ട്. ഇനി പരീക്ഷാ സമയത്ത് ഗർഭിണിയായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഡോക്ടർ നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ആരോഗ്യ വകുപ്പ് നൽകിയിരിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പകർപ്പ് ഹാജരാക്കണം. വിദേശ രാജ്യങ്ങളിൽ അകപ്പെട്ടു പോയിട്ടുള്ള വിദ്യാർത്ഥികൾ അത് തെളിയിക്കുന്നതിനായിട്ടുള്ള പാസ്പോർട്ടിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പകർപ്പ് ഹാജരാക്കണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് നമുക്ക് ഇതാക്കുന്നത്. അപ്പോൾ അത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ എന്താ നിങ്ങൾക്ക് കാണാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ, അത് നമ്മുടെ ചാനൽ മാത്രം കാണുന്ന വിദ്യാർത്ഥികൾ അങ്ങനെ ഉണ്ടാവില്ല എങ്കിലും പറയുവാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അറിയാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഒന്ന് അറിയൂ. ഇതാ എക്സാം ഇത് എഴുതാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ചാൻസ് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. ബൈ.